ഹായ് എവ്രി വൺ, ഈ ചാനലിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ തമിഴ് നண்பர்களுக்கும் വണക്കം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. വൈറ്റ് റെസിഡൻസി എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൻ്റെ ടെറസിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ടെറസല്ല, ബാൽക്കണിയിൽ. അപ്പോൾ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ നോക്കിക്കേ, കണ്ടില്ലേ? ആ മല നല്ല ഭംഗിയില്ല കാണാൻ. അതിൻ്റെ മുകളിൽ മൊത്തം വെയിൽ, താഴെ തണൽ. അപ്പോൾ ഈ വീഡിയോയിൽ ഞങ്ങൾ അവലാഞ്ച് ലേക്ക്, എമറാൾഡ് ലേക്ക്, അങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ. ഊട്ടി ടൗൺ മാറി. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണുക. ഇപ്പോൾ ഊട്ടിയിലത്തെ ടെമ്പറേച്ചർ എത്രയാണെന്ന് വെച്ചാൽ 7 ഡിഗ്രി. ഇപ്പോൾ രാവിലെ ചായ കുടിക്കുമ്പോൾ അങ്കിള് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഊട്ടി മിനിമം ടെമ്പറേച്ചർ റെക്കോർഡ് അടിച്ച്. കഴിഞ്ഞ വർഷമൊക്കെ 12 മിനിമം ടെമ്പറേച്ചർ, 12 വരെയൊക്കെ താങ്ങുള്ളൂ, അതിനും ലോ ആയിട്ട് പോവില്ല. ഇപ്പോഴാണ് 7 ഡിഗ്രി 8 ഡിഗ്രിയിലൊക്കെ വരുന്നത്. ഈ വർഷം നല്ല തണുപ്പ് സീസണാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാം. എന്തായാലും ഞങ്ങളിപ്പം ആദ്യം അവലാഞ്ച് ലേക്ക്, എമറാൾഡ് ലേക്ക്, അങ്ങനത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ പോവാം. പോകുന്ന വഴി കുറച്ചുകൂടെ കാഴ്ചകൾ കാണാം. അവലാഞ്ച് ലേക്കിലോട്ട് പോകുന്ന വഴി കിടിലെ ഗ്രാമങ്ങളും കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ തന്നെ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മല കാണുന്നത് ഭംഗിയാണല്ലേ. മുകളിൽ കാട്, താഴെ സ്ലോപ്പിൽ ഫുൾ വീടുകൾ. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിക്കകത്ത് കയറിയിട്ട് യാത്ര തുടങ്ങാം. ഊട്ടി ടൗൺ എത്താറായി. ഇവിടെ ഐറ്റ് ഫൗണ്ടേഷൻ ഹോസ്പിറ്റൽ വരെ ഉണ്ട്. ഇവിടെ കുറേ ഹോട്ടലുകളുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഊട്ടി ടൗണിൽ ഹോട്ടൽ ജൂനിയർ കുപ്പണ്ണയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന് ബ്രേക്ക്ഫാസ്റ്റ്. തിരക്കില്ലെങ്കിൽ അകത്ത് കയറി കഴിക്കാം, അല്ലെങ്കിൽ പാർസൽ മേടിക്കും. ഇവിടെ റൂംസ് വരെ ഉണ്ട്, കണ്ടില്ലേ? കിടിലൻ റൂംസ്. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്. നല്ല തിരക്കുണ്ടല്ലോ. അപ്പോൾ ജൂനിയർ കുപ്പണ്ണ ഹോട്ടലിൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിരിക്കുകയാണ്. എനിക്കൊരു ഗീ റോസ്റ്റാണ് പറഞ്ഞത്. അപ്പോൾ അത് വന്നത് ഇതാ, നോക്ക്. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിച്ചിട്ട് നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ച് നമുക്കിനി അവലാഞ്ച് ലേക്കിലോട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാം. ഊട്ടി ടൗണിലത്തെ ഒരു ജംഗ്ഷനാണിത്. ഊട്ടി ബോട്ട് ഹൗസിലോട്ട് പോകുന്ന വഴിയിലേക്കാണ് ഞങ്ങളിപ്പോൾ തിരിയാൻ പോകുന്നത്. ഊട്ടി ലേക്ക് വരെ ഈ വഴിയിൽ കൂടെ പോകണം. പിന്നെ അവിടെ നിന്ന് അവലാഞ്ച് റോഡ് എന്ന് പറഞ്ഞ ഒരു വഴിയുണ്ട്. അപ്പോൾ ആ റോഡിൽ കൂടെയാണ് ഇനി പോകേണ്ടത്. ഇവിടെയാണ് റോസ് ഗാർഡൻ. ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ റോസ് ഗാർഡനിലോട്ട് പോകും, നേരെ ബോട്ട് ഹൗസ്. ഞങ്ങളിപ്പം അവലാഞ്ച് ലേക്കിലോട്ടാണ് പോകണേ. ഇവിടെ തന്നെ 21 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഊട്ടി ടൗണ് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ എമറാൾഡ് ഭാഗത്തോട്ടാണ് പോകണേ. എമറാൾഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് 27 കിലോമീറ്റർ. റൈറ്റ് സൈഡിൽ റെയിൽവേ ട്രാക്കിൻ്റെ ആ സൈഡിലൂടെ ഞങ്ങൾ പോകുന്നത്. ചെറിയ ഫോറസ്റ്റ് ഏരിയ പോലെ സ്ഥലം ഇത്. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനിൽ വന്ന് ഇവിടെ കുരിശ്ശേരി പള്ളിയുണ്ട്. അപ്പോൾ അത് എവിടെയാണ് പോലീസുകാരോട് തന്നെ ചോദിക്കാം. നല്ലൊരു ക്ലീൻ കിടിലൻ ജംഗ്ഷൻ കണ്ട. ഫേൺ ഹിൽ റോയൽ പാലസ് ഉണ്ട് ഇവിടെ. ഇത് ഭംഗിയാണല്ലേ. ഊട്ടി ലേക്കിൻ്റെ ബോട്ട് ഹൗസ് പോകുന്ന വഴിയാണിത്. മൊത്തം പൈൻ മരങ്ങൾ, യൂക്കാലിപ്റ്റസ് മരങ്ങളൊക്കെയാണ് ഫുൾ, കണ്ടില്ലേ?
അപ്പോൾ ഫേൻഹിൽ റോയൽ പാലസ് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലാണത് ഈ വഴിയിൽ കൂടെ. പണ്ട് അതൊരു പാലസ് പറഞ്ഞു, ഇപ്പോൾ അത് ഒരു ഹോട്ടലാക്കി. അപ്പോൾ അങ്ങോട്ട് നമ്മളെ കടത്തി വിടാനോ അറിയില്ല. നല്ല കിടിലൻ പൈൻ മരത്തിൻ്റെ ഇടയിലുള്ള ഒരു വഴി. അപ്പോൾ ഇന്ന് അകത്തോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് എന്തായാലും അവലാഞ്ചയിലോട്ട് പോകാം. ഇത് കണ്ടോ, ഇതാ ഇവിടെ ഒരു ടണലുണ്ട് റെയിൽവേ ട്രാക്കിൻ്റെ, നീലഗിരി മൗണ്ടൻ റെയിൽവേയുടെ. അപ്പോൾ ഇവിടെ മുന്നിൽ ഫേൻഹിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഫേൻഹിൽ റെയിൽവേ സ്റ്റേഷൻ കണ്ടില്ലേ, റെയിൽവേ ട്രാക്ക് കണ്ടോ, ഫുൾ സാമ്പ്രാണി മരങ്ങൾ ഇവിടെ. ഇത് കണ്ടില്ലേ, പൈൻ മരങ്ങൾ, സാമ്പ്രാണി മരങ്ങൾ, കിടിലൻ സ്ഥലമല്ലേ. ഇത് നോക്ക്, റെയിൽവേ ട്രാക്ക്. ഓഫീസേഴ്സ് റെസ്റ്റ് ഹൗസ് ഫേൻഹിൽ. ഇതൊന്നും അടച്ചിട്ടേക്കാണ്. അതാണ് റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, റെയിൽവേ ട്രാക്ക്. റെയിൽവേ സ്റ്റേഷൻ അല്ല, അപ്പോൾ എവിടെയാ, വേറെ എവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ? വേറെയാ, 2 കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷൻ. ഇതൊക്കെ കണ്ടോ, നീലഗിരി മൗണ്ടൻ റെയിൽവേ ട്രാക്ക് കണ്ടോ. അവിടെ ഒരു ടണലുണ്ട്. ആൾക്കാരൊക്കെ മരത്തിൻ്റെ കമ്പൊക്കെ വെട്ടിക്കൊണ്ട് പോകുന്നു. ട്രെയിൻ വരാതാ ഇപ്പൊ വരുമാ 10:40. എപ്പോ വരണ? 11:30. ഇപ്പോൾ സമയം 10:40. 11:30 ഒരു ട്രെയിൻ ഉണ്ടെന്നാ പറഞ്ഞേ. ശരിക്കും പറഞ്ഞ ഓഫീസേഴ്സ് ഗസ്റ്റ് ഹൗസാ. മുകളിലൊരു ജംഗ്ഷൻ, താഴെ റെയിൽവേ ടണല്. ആ ഒരു ബിൽഡിംഗ് പണിതത് 1980 കണ്ടില്ലേ, പഴക്കമുള്ള ഒരു ബിൽഡിംഗ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ஷூட் பண்றதுக்கு நாங்க அவலாஞ்சே போறோம். அப்ப அந்த வழியில போனேனா ட்ரெயின் வந்து பார்க்க முடியுமான்னு கேட்டார். அவலாஞ்சு வழியில போயிட்டான்னா பார்க்க முடியாது. இப்படியே வரணும் பார்க்க. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. ട്രെയിൻ 11:30 വരുമെന്നാണ് പറഞ്ഞത്. പോകുന്ന വഴി ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് കാണിച്ചു തരാം. നമുക്ക് ഈ വണ്ടി പോട്ടെ. ഇത് കണ്ട, ഫുൾ കൃഷി സ്ഥലത്തിൻ്റെ ഇടയിൽ കൂടെ പോകണേ. താഴെ എന്താണ്ട് കൃഷി, ക്യാരറ്റ് കൃഷി, അത് കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഒരു സ്ട്രീം പോണ് അതിൻ്റെ അപ്പുറത്ത്. അത് കണ്ട, ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ട, അതിൻ്റെ കിടിലല്ലേ, ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്. അങ്ങോട്ട് പോകാൻ പറ്റുമോന്ന് അറിയില്ല. ഇപ്പുറത്ത് ഫുൾ തേയിലത്തോട്ടം, ഗ്രാമങ്ങൾ കണ്ടില്ലേ, കിടിലൻ വ്യൂ അല്ലേ. നല്ലൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് അല്ലേ. നമ്മൾ കൂർക്കിലൊക്കെ കുറേ ഹാങ്ങിങ് ബ്രിഡ്ജ് കണ്ടില്ല, അതേപോലത്തെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ആൾക്കാരൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെ പോകാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ ഈ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകണം. ഈ ഒരു മരം കണ്ടില്ല, മുകളിൽ മാത്രമേ ഇലയുള്ളൂ.
ഇപ്പം ഞങ്ങൾ ഏതോ ചെറിയ ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണേ. എന്തായാലും കിടിലൻ വഴിയാണ് കേട്ടോ. അവലാഞ്ചി ലേക്കിലോട്ട് പോകുന്ന വഴി കിടിലൻ കാഴ്ചകളും കിടിലൻ ഗ്രാമങ്ങളുടെ ഇടയിൽ കൂടെ പോകുന്ന വഴി, കിടിലൻ കൃഷി സ്ഥലത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്ന നല്ലൊരു ഭംഗിയുള്ള വഴിയാണിത്. ഇപ്പോഴത്തെ മുത്തോറയിൽ പറഞ്ഞ ഒരു ടൗണിലെത്തി. പോകുന്ന വഴി ഇത് കണ്ട, ഇങ്ങനെ ഈ മലയുടെ സ്ലോപ്പിൽ ഇങ്ങനെ തട്ടായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന പോലെ കണ്ട ഫുൾ കൃഷി സ്ഥലങ്ങളാണ് ഇത്. ക്യാരറ്റ്, ഉള്ളി, ക്യാബേജ് ക്യാബേജ് അങ്ങനത്തെ കുറേ കൃഷികളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടില്ലേ, കിടിലല്ലേ. തട്ടായിട്ട് ഇങ്ങനെ കൃഷികൾ ചെയ്തേക്കാം. ഇവിടെ കൃഷി ചെയ്യാൻ പോകുന്ന ഫുൾ കൃഷി സ്ഥലങ്ങളായത്. ഇതാ ഇവിടെ മുകളിലൊരു പള്ളി, നമ്മുടെ വണ്ടി. ഒരു കാര്യം ഞാൻ വിട്ടുപോയി. അവിടെ കണ്ട, അവിടെ ഒരു പള്ളിയുണ്ട്, നോക്കിക്കേ, കിടിലൻ പള്ളി കണ്ട, ആ മലയുടെ സ്ലോപ്പിൽ. കിടിലൻ സ്ഥലം. ഞങ്ങളിപ്പോൾ ഊട്ടിയുടെ ഇൻറ്റീരിയറിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഊട്ടി ടൗൺ മാറി നല്ല കിടിലൻ സ്ഥലത്ത് കൂടെ പോയിക്കൊണ്ടിരിക്കണം. ഗുഡ് ഷെപ്പേർഡ് ഇന്റർനാഷണൽ സ്കൂൾ കണ്ടില്ലേ, അതാണ് ഗുഡ് ഷെപ്പേർഡ് ഇന്റർനാഷണൽ സ്കൂൾ. അവിടെ ഒരു പള്ളിയുണ്ട്, മണി അടിക്കുന്നു പള്ളിയിൽ നിന്ന്. ഇവിടെ പോകുന്ന വഴി ഇവിടെ മൊത്തം പൂക്കളുണ്ട്. 2 ടൈപ്പ് പൂക്കളുണ്ട്, പർപ്പിള് പിന്നെ മഞ്ഞ കളറ്. എന്താ ഈ പൂവിൻ്റെ സ്പെഷ്യാലിറ്റി? ഈ പൂവ് ഇത് ഒരിക്കലും വാടില്ല എന്ന് പറയണേ. ഈ പൂവിൻ്റെ കളറ് ഒരിക്കലും വാടില്ല. ഇത് കുറേ നാള്, ഒരു മാസമെങ്കിലും ഇങ്ങനെ നിൽക്കും. നമ്മളിങ്ങനെ ഫ്ലവർ വെച്ചാൽ ഒരു മാസമെങ്കിലും. ഇപ്പോൾ ഈ പൂവിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇത് ഒരിക്കലും വാടില്ല. ഈ പറിച്ചാലും വാടില്ലേ? ഈ പൂ അങ്ങനെ വാടില്ല. അപ്പോൾ ഇതിങ്ങനെ പറിച്ചാലും വാടില്ല. ഒരു പേപ്പർ പോലത്തെ ഫീലിംഗ്. ഒരു പേപ്പറിൽ തൊടുന്ന പോലെ ഉണ്ട് ഈ പൂവ് തൊടുമ്പോൾ, കണ്ടില്ലേ? ഈ സൈഡിൽ തൊടുമ്പോൾ, ഇതല്ല, ഈ സൈഡിൽ തൊടുമ്പോൾ ഒരു പേപ്പറിൽ തൊടുന്ന പോലെ ഉണ്ട്. ഇത് കണ്ട, കുറേ ഉണ്ട് അങ്ങനത്തെ പൂക്കൾ. ഒരിക്കലും വാടില്ല, പറിച്ചാലും ഒരു മാസമെങ്കിലും അങ്ങനെ നിൽക്കും. പിന്നെ ഇവിടെ പർപ്പിൾ കളർ പൂവ്, ഇത് മറ്റേ കൊടൈക്കനാലിൽ കണ്ട ടൈപ്പ് പൂവാ, പർപ്പിൾ കളർ കണ്ടില്ലേ. മുകളിൽ മൊത്തം മഞ്ഞ കളർ ടൈപ്പ് പൂക്കളാണ്, കിട്ടില്ല. ഇപ്പം എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇത് കണ്ട, ഗുഡ് ഷെപ്പേർഡ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ സ്റ്റാഫ് ക്വാർട്ടേഴ്സാണ്, കണ്ടില്ലേ? ഗുഡ് ഷെപ്പേർഡ് സ്റ്റാഫ് ക്വാർട്ടേഴ്സ്. പ്രൈവറ്റ് ഗോൾഫ് കോഴ്സ് വരെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതൊക്കെ ക്വാർട്ടേഴ്സാണ്, ഗുഡ് ഷെപ്പേർഡ് ക്വാർട്ടേഴ്സ്. ഇപ്പോൾ പള്ളട എന്ന് പറഞ്ഞ ഒരു വില്ലേജിലെത്തി. ഊട്ടിയിൽ ഇങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങൾ ഉണ്ടായിരുന്ന. ഞങ്ങൾ എപ്പോഴും ഊട്ടി വന്നാലും ഊട്ടി ടൗണ്, ബൊട്ടാനിക്കൽ ഗാർഡന്, റോസ് ഗാർഡന്, ഊട്ടിയിലേക്ക് ഇതൊക്കെ കണ്ടോളൂ. ഇപ്പം ഞങ്ങൾ ഊട്ടിയുടെ ഇൻറ്റീരിയറിൽ കൂടെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടില്ല, ഫുൾ കൃഷി സ്ഥലങ്ങൾ, ഇങ്ങനെ തട്ടായിട്ടുള്ള കൃഷി സ്ഥലങ്ങൾ. ഇതാ തമിഴ്നാട് ബസ് കയറിയുള്ള. അപ്പോൾ ഇവിടെ ഒരു വ്യൂ ഉണ്ട്, അത് കാണിച്ചു തരാം. ഫുൾ കൃഷി സ്ഥലത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ. നോക്ക്, ഈ റോഡിലൂടെ നമുക്കിനി പോകണം, കണ്ടില്ലേ? ഇങ്ങനെ പോവാം. അങ്ങനെ എന്ത് കിടിലൻ വ്യൂ ആണല്ലേ. എക്സ്പ്ലോറിങ് ഊട്ടി കണ്ട. ഇപ്പുറത്തൊക്കെ ഫുൾ പൈൻ മരങ്ങളാണ്, കണ്ടില്ലേ? നൂല് പോലെ കിടക്കണ ഇല, എന്ത് ഭംഗിയാണല്ലേ. അതിൻ്റെ മുകളിൽ സൂര്യൻ. എന്തായാലും നമുക്ക് മുന്നോട്ടുള്ള യാത്ര. ഇപ്പം അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ഇതുകൊണ്ടാ ആ മലയിൽ ആകെ 2 മരമുള്ളൂ. ആ 2 യൂക്കാലിപ്റ്റസ് മരം, പൈൻ മരം.
കണ്ട ഫുൾ ക്യാരറ്റ് കൃഷി ഇവിടെ കണ്ടില്ലേ. ഈ ഭാഗത്ത് അധികമുള്ളത് ക്യാരറ്റും തേയില മാത്രം ഈ ഏരിയയിൽ. പിന്നെ ചില സ്ഥലത്ത് ക്യാബേജ്, ഉള്ളി അങ്ങനത്തെ മറ്റേ കൃഷികളും ഉണ്ട്. അപ്പോൾ ഇവിടെ അവലാഞ്ച് ഇനി 14 കിലോമീറ്റർ ഉണ്ട്. ബെമ്പട്ടീന്ന് പറയുന്ന സ്ഥലമുണ്ട് ഇവിടെ നിന്ന് 3 കിലോമീറ്റർ. അപ്പോൾ പോകുന്ന വഴി ഇവിടെ അവർ കിടിലൻ കാഴ്ച കണ്ട് ആ ടൗണിലൂടെ ഞങ്ങൾ വന്നേ. അപ്പോൾ ഇത് കണ്ട, ഇതും കൃഷി സ്ഥലങ്ങളുടെ വ്യൂ ആണ്. താഴെ ഒരു ചെറിയ ലേക്ക് കണ്ട. ഈ റോഡിലൂടെ ഞങ്ങൾ വന്ന, അല്ല ഇത് വേറെ റോഡും കണ്ടില്ലേ. ആ റോഡിൻ്റെ വ്യൂ കാണാം, എന്ത് ഭംഗിയാണല്ലേ. മിക്കവാറും ആ ലേക്ക് കണ്ടായിരിക്കും, അവലാഞ്ച് ലേക്ക്, എമറാൾഡ് ലേക്കൊക്കെ കണ്ടില്ലേ. അങ്ങോട്ടും കണ്ടാൽ നമ്മൾ പോകണം. വെള്ളമൊക്കെ നല്ല ക്ലിയറായി കിടക്കാം, ആരും ഇല്ല കണ്ടില്ലേ. നല്ല കിടിലൻ വ്യൂ അല്ലേ ഇവിടെ നിന്ന്. അപ്പുറത്തൊക്കെ കുറേ മൊട്ടക്കുന്നുകൾ കാണാം കണ്ടില്ലേ. ഊട്ടി ടൗൺ മാറി ഒരു കിടിലൻ കാഴ്ച. ഊട്ടിയിൽ വരാണെങ്കിൽ എന്തായാലും ഈ ഒരു സ്ഥലത്തും വന്ന് എൻജോയ് ചെയ്തോളൂ. കിടിലൻ അല്ലേ. ഇതെന്താ തേയിലയുടെ അല്ല പല പല കളറ്. കിളിന്ത് പറിച്ചിട്ട് കിളിന്ത് വരുന്നതാ, മറ്റേത് പറിച്ചു കഴിഞ്ഞത്. എത്താറായി, ഇനി ഒരു 10 കിലോമീറ്റർ കൂടെ ഉണ്ട്. ഇപ്പം വേറെ ഏതോ ടൗണിനാണ് വന്ന്. ഈ ഹില്ല് ഫുള്ള് തേയിലത്തോട്ടം. പിന്നെ ആപ്പിൾ ബെഡൊക്കെ ഇറങ്ങിയാണോ. അപ്പോൾ ഈ വഴിയിൽ 34 എയർപിൻ ബെൻഡ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ അതിൽ 4 എയർപിൻ ബെൻഡ് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഈ വഴി നേരെ മുള്ളിന്ന് പറഞ്ഞ ടൗണിൽ ചെന്ന് കയറും. നാളെ ആ വഴിയാണ് ഞങ്ങൾ പാലക്കാടിലോട്ട് പോകണേ. പക്ഷെ ഞങ്ങൾ ലൗഡയിൽ വഴിയാണ് പാലക്കാടിലോട്ട് പോകണേ. ലൗഡയിൽ, മാഞ്ചൂർ, മുള്ളി അങ്ങനെ. ഇപ്പം എമറാൾഡ് എന്ന് പറഞ്ഞ ടൗൺ എത്തി. ഈ ടൗണിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എമറാൾഡ് എന്നാണ്. ഒരു പാലം. എന്ത് കുത്തായ സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കണം. എനിക്ക് ഇതുപോലെ ഹട്ട് പോലെ വേണ്ട, അവർക്ക് പണി ചെയ്ത് കഴിയുമ്പോൾ വിശ്രമിക്കാനായിരിക്കും, അല്ലെങ്കിൽ വല്ല കാട്ടും മൃഗങ്ങളെയൊക്കെ ഓടിക്കാനായിരിക്കും. അപ്പോൾ ഇവിടെ തന്നെ റൈറ്റ് എടുക്കണം അവലാഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകണമെങ്കിൽ. ഇത് കണ്ട, ഈ ഹില്ലിൻ്റെ സ്ലോപ്പിൽ ഫുൾ ക്യാരറ്റ് കൃഷിയാണ്. അപ്പൊ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പൊ ഇവിടെ എന്താണ്ട് എഴുതണം, പിന്നെ പൈസ കൊടുക്കണം. പിന്നെ പപ്പ അവിടെ പോയിട്ടുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് പ്രൊഹിബിറ്റഡ്, പിന്നെ സ്മോക്കിംഗ് എല്ലാം പ്രൊഹിബിറ്റഡ്. ഇവിടെ കുക്കിംഗ് ഒന്നും പാടില്ല.
അങ്ങനത്തെ ഒക്കെ കുറച്ച് കോഷൻ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ. അപ്പോൾ അങ്ങനെ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോവാം. മൊബൈൽ ക്യാമറയ്ക്കും പൈസ കൊടുക്കണം. ഇതാണ് അവലാഞ്ച് ലേക്ക്. ഞങ്ങളിപ്പോൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇതൊരു കാടാണ്. ഈ കാടിൻ്റെ അകത്തൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയ കാടിൻ്റെ നടുക്കില്ല അവലാഞ്ച് ലേക്ക്. വരുന്ന വഴി വണ്ടികൾ ഭയങ്കര കുറവായിരുന്നു. ഇപ്പം എന്തോരം വണ്ടികളാണ് നോക്ക്. തിരക്കുണ്ട് ഇവിടെ. ഊട്ടീനെ മാറിയാലോ. ആ ഇവിടെ പാർക്ക് ചെയ്യണം. അപ്പം എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യാം. പ്രൈവറ്റ് വെഹിക്കിൾസ് നോട്ട് അലൗഡ് അങ്ങോട്ട്. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ഫോറസ്റ്റ് ഏരിയ. അപ്പം എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമുക്കിനി നടക്കാം. ഇത് കുറേ നടക്കാനുണ്ടാവില്ല. എൻ്റെ സൈഡിൽ സ്ട്രീം ഒഴുകുന്നുണ്ട്. അതിൻ്റെ ഒച്ചയായിരിക്കും നിങ്ങൾ കേൾക്കുന്നത്. ഇങ്ങനെ പോകണമെന്നാണ് തോന്നുന്നത്. ഇവിടെ കുറേ പൈൻ മരങ്ങളുണ്ട്. ഇതാ അതാണ് ലേക്ക്, കണ്ടില്ലേ? ഇവിടെ ചായക്കടയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ പൈൻ ഫോറസ്റ്റിന് അകത്ത് കൂടെ നടക്കണ്ടേ. നല്ല വണ്ണമുള്ള പൈൻ മരങ്ങൾ കണ്ടില്ലേ? കിടിലൻ സ്ഥലം. ആരുമില്ല, തിരക്കില്ല ഇവിടെ. ഇപ്പം എന്തായാലും ഉച്ചയായി. ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മുന്നോട്ട് നടക്കാം. ചായക്കടയും ഭക്ഷണമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഫോറസ്റ്റുകാർക്ക് മാത്രമേ ഇവിടെ ഈ വണ്ടി പോകാൻ പറ്റുള്ളൂ. ഈ വണ്ടിയിലൂടെ നമുക്കൊന്നും വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. കണ്ടില്ലേ? എന്ത് ഭംഗിയാണ് നോക്കി. കെട്ടിടം വരെ ഈ ഒരു ഹട്ട് എന്ത് ഭംഗിയാ നോക്ക്. കിടിലല്ലേ? ശരിക്കും പറഞ്ഞ സ്ഥലം കാടിൻ്റെ നടുക്കാണ്. ഇവിടെ തന്നെ കുറേ സൗകര്യമുണ്ട്. ഇത് കണ്ടില്ലേ? ടോയ്ലറ്റ് ഉണ്ട്. ബയോ ടോയ്ലറ്റ്സ് അത്. പിന്നെ ഹോട്ടലുണ്ട്, ചെറിയൊരു തട്ടുകടയുണ്ട്. കണ്ടില്ലേ? എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. ഇത് കണ്ട പണ്ടത്തെ ട്രൈബൽ ആൾക്കാരുടെ വീടിൻ്റെ ഒരു മോഡലാണിത്. ഇത് വലിയ സൈസിലാണ്. ഒറിജിനൽ ട്രൈബൽ ആൾക്കാരുടെ വീട് ചെറിയ സൈസിലാണ്. ഇങ്ങനെ കുനിഞ്ഞ് അകത്തോട്ട് കയറണം. ഇതായാലും നോക്കിക്കേ, നല്ല ഭംഗിയാണല്ലേ? ഊട്ടിയിലത്തെ ഇവിടെ പഴയ ട്രൈബൽ ആൾക്കാരുണ്ട്. മന്തെന്ന് പറഞ്ഞ ട്രൈബൽ ആൾക്കാരുണ്ട്. അവരുടെ ട്രൈബൽ വീടിൻ്റെ ഒരു മോഡലാണിത്. അതിൻ്റെ ചുറ്റും നടന്ന് കാണിച്ചു തരാം. കേട്ടോ, ഇതിപ്പം വലിയ സൈസിലാണ് ഇത് കാണിച്ചേക്കണേ, ഒരു ബിഗ് സൈസിലാണ് ഇത് കാണിച്ചേക്കണേ. പക്ഷെ ഒറിജിനൽ വീട് ഇങ്ങനെ ഭയങ്കര ചെറിയ വീടാണ്. ഇങ്ങനെ കുനിഞ്ഞകത്തോട്ട് പോകണം. കണ്ടില്ലേ? ഒരു കിടിലൻ വീട് അല്ലേ ജോന? ലൈക്ക് ഇറ്റ്? കണ്ടോ? അവിടെ അവലാഞ്ച് ക്യാൻറ്റീൻ ഉണ്ട്. ആദ്യം ഈ സ്ഥലത്തിൻ്റെ പേര് ഉദകമണ്ഡ് എന്നാണ്. അപ്പോൾ അതിന് ഇങ്ങനെ മാറിയാണ് ഉദകമണ്ഡലം അങ്ങനെയൊക്കെ പേര് വന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഒരു ചെറിയ ചോക്ലേറ്റ് റാപ്പർ പോലും ഇല്ല ഇവിടെ. നല്ല ക്ലീൻ സ്ഥലം ഇത്. ഇവിടെ പ്ലാസ്റ്റിക് എല്ലാം നിരോധിച്ചിട്ടേക്കാം. ഇത് കണ്ട പൈൻ്റെ കായ്, ഇത് ഭംഗിയാണല്ലേ? അപ്പോൾ നമുക്ക് ഈ പൈൻ മരക്കാടിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ പോയി അവിടെ എത്താം. അവിടേക്ക് കുറേ ആൾക്കാരുണ്ട്.
കുറേ ആൾക്കാരുണ്ട്. ഇത്ര ആൾക്കാരുണ്ടെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഇതുകൊണ്ടോ പൈമരത്തിൻ്റെ വുഡ് കൊണ്ടുണ്ടാക്കിയ ഒരു പാലം. ചെറിയ സ്ട്രീം പോലത്തെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. സ്ട്രീമിന് പറയാൻ പറ്റില്ല. കണ്ടോ? എന്തായാലും ഈ പാലത്തിൻ്റെ മുകളിലൂടെ ഞാൻ നടക്കാണ്. കണ്ടില്ലേ എന്ത് കിടിലൻ സ്ഥലം. ഇവിടെ ഇലക്ട്രിക് കമ്പികൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇലക്ട്രിക് വയറുകൾ. ഇതിങ്ങനെ സ്ട്രീമൊക്കെ ഒഴുകുന്നുണ്ട് ആ കുഴിയിൽ കൂടെ. ഇത് കണ്ടാ വെള്ളം ഒഴുകി പോകണതാ അത്. കണ്ടില്ലേ? ഇങ്ങനെ നടന്ന് പോണം. വലിയ സ്ഥലമല്ലേ? ഊട്ടിയിൽ വരാണെങ്കിൽ സ്ഥലത്ത് എന്തായാലും വരണം. മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ്. നമ്മൾ വന്ന റോഡ് ആ മലയുടെ സൈഡിൽ കൂടെയായിരുന്നു. ഒരു ഡെൻസ് കാട്ടിൽ കൂടെയായിരുന്നു ഞങ്ങൾ വന്നത്. കണ്ടോ? നമുക്ക് ആ സ്ട്രീമിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കാം. വാവ്, കിടിലൻ അല്ലേ? ഒരു വലിയ പാറ. കിടിലല്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്ഥലം, നല്ല ക്ലിയർ വെള്ളം. താഴത്തെ കുറേ കല്ലുകൾ കണ്ട, പാറ കഷ്ണങ്ങൾ. എൻ്റെ അനിയത്തിയും മമ്മിയൊക്കെ അവിടെ ഉണ്ട്. കണ്ടില്ലേ? കണ്ടോ? നമുക്കേതായാലും അവിടെ പോവാം. ശരിക്കും പറഞ്ഞാൽ ഇത് അവലാഞ്ച് ലേക്ക് അല്ല. അവലാഞ്ച് ലേക്ക് അവിടെയാ. ഈ വെള്ളം ഒഴുകിയ ലേക്കിലോട്ട് പോവും. കണ്ടോ? ഇവിടെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. തണുപ്പാ. നോക്കിക്കേ, അതാണ് അവലാഞ്ച് ലേക്ക്. ഈ സ്ട്രീം നേരെ അങ്ങോട്ട് പോയി ചേരും. കണ്ടില്ലേ?
കണ്ടാ കിടിലൻ സ്ട്രീം, കിടിലൻ വ്യൂ, കിടിലൻ ലേക്ക്. ഇവിടെയൊക്കെ നല്ല ആഴമുണ്ടാകും, നല്ല ക്ലിയറാ. കണ്ടില്ലേ വെള്ളം തിളങ്ങണ കണ്ട. അപ്പോൾ ദാ അവലാഞ്ച് ലേക്കാണിത്. ഇതിൻ്റെ അപ്പുറത്ത് എമറാൾഡ് ലേക്ക്. ഇപ്പോൾ വാട്ടർ ലെവൽ കുറഞ്ഞുകൊണ്ടാണ് ഈ വെള്ളം ഇത്ര ഉള്ളത്. അല്ലെങ്കിൽ അത് കണ്ട മരങ്ങൾ വരെ അത്രയും ലെവൽ വരെ വെള്ളം കയറും. ഇപ്പുറത്ത് ഫുൾ യൂക്കാലിപ്റ്റസ് കാട് കണ്ടില്ലേ. അവലാഞ്ച് ലേക്ക്, കിടിലൻ ലേക്കിലെ ശരിക്കും പറഞ്ഞാൽ ആ ലെവൽ വരെ വെള്ളം കൂടും. ജോന, ഹൗ ഈസ് ദിസ് ലേക്ക്? വാ, വെള്ളമൊക്കെ നല്ല തണുപ്പാ. അപ്പോൾ ജോന ഇവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. ഊട്ടി ടൗൺ മാറിയ ഒരു കിടിലൻ സ്ഥലമാണ് അവലാഞ്ച് ലേക്ക്. ഊട്ടിയിൽ നിന്ന് 31 കിലോമീറ്റർ ദൂരമുള്ളൂ. ഈ അവലാഞ്ച് ലേക്ക് എന്നുള്ള പേര് വരാൻ കാരണം 18th സെഞ്ച്വറിയിൽ ഒരു വലിയ ലാൻഡ് സ്ലൈഡ് സംഭവിച്ചു ഈ സ്ഥലത്ത്. അപ്പോൾ ആ ലാൻഡ് സ്ലൈഡിൽ ഫോമായ ലേക്കാണ് അവലാഞ്ച് ലേക്ക്. ഇപ്പം ഈ ലേക്ക് നീലഗിരി ഡിസ്ട്രിക്റ്റിലത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ടൂറിസം ഡെസ്റ്റിനേഷനായി. പിന്നെ ഈ ലേക്കിൻ്റെ ചുറ്റും കാടാണ്, യൂക്കാലിപ്റ്റസ് കാട്. പിന്നെ പല പല സമയത്ത് ലേക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പൂക്കൾ ബ്ലൂം ചെയ്തിട്ടുണ്ടാവും. പല പല പൂക്കളുണ്ട്, മാഗ്നോളിയാസ്, ഓർക്കിഡ്സ്, പിന്നെ റോഡോഡെൻഡ്രോൺസ്. ഇങ്ങനത്തെ 3 പൂക്കളൊക്കെ ലേക്കിൻ്റെ സൈഡിൽ പല പല സമയത്ത് ഉണ്ടായി കിടക്കും. ഈ ലേക്കിൽ തന്നെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ട്രൗട്ട് ഫിഷിംഗ് ഉണ്ട്, പിന്നെ ക്യാമ്പിങ് ചെയ്യാൻ പറ്റും. ഇവിടെ ടെൻ്റ് അടിച്ച് കിടക്കാൻ പറ്റും ഈ ലേക്കിൻ്റെ സൈഡിൽ. പിന്നെ ഈ ലേക്കിൽ വെള്ളമുള്ള സമയത്ത് റിവർ റാഫ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവലാഞ്ച് ലേക്ക് കണ്ട്. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ തന്നെ തിരിച്ച് പോവാം, വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട്. ആ നേരത്തെ കണ്ട ഹോട്ടലില്ലേ, അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം മേടിക്കാം, പാർസലും മേടിക്കാം, അല്ലെങ്കിൽ അവിടെ പോയി കഴിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി മുന്നോട്ട് തിരിച്ച് നടക്കാം. എന്തായാലും ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു സ്ട്രീം ഒഴുകി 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 വന്ന് ഈ ലേക്കിൽ വന്ന് ചേരും. കിടിലൻ സ്ഥലം. സമയം ഇപ്പോൾ 1 മണി ആവാറായി ഉച്ചയ്ക്ക്. അപ്പോൾ അങ്ങനെ അവലാഞ്ച് ലേക്കിൻ്റെ സൈഡിൽ ഈ ഒരു പൈൻ ഫോറസ്റ്റ് അവിടെ വെച്ച് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് അടിക്കുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലീസ് ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഇത് കുറഞ്ഞാൻ വരുന്നുണ്ട്. എൻ്റെ ഗിംബലിൽ തട്ടി പറിച്ചുകൊണ്ട് പോകുന്നുള്ള പേടിയാണ് എനിക്ക്. അതാണ് ഞാനിപ്പം ഗിംബൽ എൻ്റെ കയ്യിൽ വെച്ചത്. ഇപ്പം എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരെ ബൈ. കുറങ്ങിനോടെ ബൈ പറഞ്ഞേ. അപ്പോൾ ജോന ബൈ പറ. ബൈ.